El abejón. El abril. De dos a todo. Y se sentía que su padre en sí. Niña que su mamá. Me irí con el cuñado. En lo para ñan por. Y en dirán. Adinda me irí con el pina curioso para ni que no. Niña. Mergapogi con lo tomar el lo. Pina en dirán. Ori buti kudu pagar nasi kita deh orang. Ada ini meni kudu pernah kurus sebaranya baranya. Yang ala pelu bi bikinal. Ini pun nirdun dan doy dan oki ke. Panmera boleh berde tadar. Panji kana kubi de tadar. Paka profesional kala ya. Berde tadar videsi kala macam shoot ke jeda. Ori hardcore porn movie ura segala mana asli kita deh. Aweri kala ni. Meni um. Awal deh ura nasi cakunyal. Adengan a. Elah tiru cerita, Amerika peranyaan Maria lo, abad pula de, ada ayalum, idaian ayalum, berapakah itu? Baik kepada lelam, yang swayam peraya rumah, yang tuh rezeki ane dulu. Bahasa, anu bapang ane dapat ayalum, sneha tiru dekat apa ayalum, anu sih doto tiru ayalum, jodin sih tiru ayalum, mandiri cerita tiru ayalum, turak kena jenali rumahan lah, Carlos kubeh ane sendiri ayalum, ini manusia ane kurasa, bidaya mana sun. Sodesa, seiri umurla, pandai betah karena kurusel, biam, dewa dasar kurusel. Ini tuh bodoh perwati kena, bukan guna, extra jinin tuh perwatan tak kurusel, dewa dasar itu nena tora nama. Ibu tuh nana dewa das, ini jinin gal, perwatan gal. Yaorkum, namaskaram. Kadai tuhinde jinin kurusel perayaan bola. Indah ane mata dewasa itu, Vinoy Thomas ada jalur samsara nanti ini. Apa dulu paraya itu no? Iwal na hari ada sapiens inu orang itu bersedia tenat. Ada satu karya yang beraya nanti. Manusian godam bawa na walar tu nanti. Godam manusian yang na walar tu nanti. Nuri jodih ini jodih kita nanti. Nama lalai orang ini jari kita nanti. Nama lalai manusia ada. Awisan kalau kuendi godam bine, krisi jodoh diri kita nalar. Iwal na hari beraya nanti. Aduh. Jiwan loru benda tu yang sedih je, niar manusia orang godam berkurir vali orang gel. Great Britain de 10 madang ge, berlalu berlalu godam ber. Adine awis itu ni mandi manusia ne, unda ki godik kerana orang rende. Ado vala tanian ado ni ki kadayum bahasa ium damai lalat. Ada itu, itu aran kadaya kan datu aran orang gel bahasa kan datu aran. Ado ado nama teri beri orang lalu beli jodih aran. Itu ru paras perapuraga mai teru sambawa aran ni ki tuhani itu lalat. Ado unda tanne, awan awane bahadi kepadna. Perayaan ini bawa, aduh, badik kepadaan orang senosa awa, sengkala, misalnya mereka ramai perdikiran orang lahir ikhya. Air ini dil badik kepadaan perayaan ini bawa, alangkah urus parasam, alangkah urus cinta, alangkah urus pahavana. Adin deh murtamo, amurtamo ayah, hur awiskara dina ana, kadaya itu seramikya rulada. Terusnya itu madre bahasa gula, alangkah ini bahasa itu dina cila, andar lipikal doran cila sahanya gula. Nyerita suji pici doru nursery orang email lalu sahana, doru kutti kavita gula. Nama lalu, jangan kandu lalu, satu kudel violin sulur sahane kutti kavita gula ana. Aduh Malayalam agak te English aja agak te. Indah beraya. Kursi karen da bahari ya illegal da, wali murcikal aja itu. Alanggil Robin Pungori ya, kotan jar do kolilunu. Ini kutegal kala violence, wanger aja te. Sebikin da kavida kala ke ana. Jangan binoi ker mumbum ubesh. Jangan kavida kala tanpa. Ini nairte paranya itu lah. Dan pandiru gula menno orang itu kadeila atau kutik kavida lo ubesh. Napa? Nampol samawatil nampol bolaan niskalanggamu nispetsama itu kerana pale sahanegalilu, anginnya illa adine pale atarikal lenda, nerde pernah bole, adine violence, selingan adine politics, selingan adine, uru manusian le enggan ketan adine pravartikian garia, uru kunjina adine kelkum enggan saikian garia, selingan uru mudirne uru vekti kade enggan badikipedumu, hari ini lana kadagalum, cindagalum, bahasagalum. Orang alat itu edi beri anda, anda ni kita tahu tu. Atau itu dengan, ini dengan leri ini, wkti beramai, anda bawa di citer la, cara cindakal la, aduh, kerja awal ni itu langgan, macam itu, vidat tilagi vivarti ke peram, anda la, anda pelamai erikam, kadagalom, aduh, mai bandar peram. Anjing, Devdas, rumah kita, cerca, nama kita, kerana boleh ni sesam, boleh kita mula, kerja ni sesam. Audience
നടിയുടെ ചിത്രത്തിൽ നോക്കി കടയിൽ നിൽക്കുന്ന എമ്മയുടെ മഹാദേവിനെ, മഹാദേവിന്റെ പിപ്പീലിയെ, കഥയുടെ അഭിരുചി നന്ദനങ്ങളിലൂടെ നടക്കാനിറങ്ങുമ്പോഴെല്ലാം യമ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ആണുങ്ങൾ മാത്രം കണ്ടിരിക്കാനിടയുള്ള ലോകങ്ങളിലൂടെ നടന്നവരുടെ കഥകൾ വായിച്ച് ഈ യമ ശരിക്കും ഉള്ളതാണോ എന്ന് അത്ഭുതപ്പെട്ടതുണ്ട്. നിങ്ങൾ ശരിക്കും ഉള്ളതാണോ, ഈ കഥകളും കഥാപാത്രങ്ങളും എല്ലാം ഉള്ളതാണോ എന്ന് യമയോട് ചോദിക്കാൻ കാത്തിരുന്നവരുണ്ട്. കഥയുടെ അപരിചിത നിലങ്ങളിലൂടെ ഇങ്ങനെ പിപ്പീലികയെ പോലെ ഒരു ഉറുമ്പിനെ പോലെ നടത്താനുള്ള ശേഷി എങ്ങനെയാണ് യമ ആർജിച്ചിട്ടുണ്ടാവുക? ഞാൻ ഒരിക്കലും ഒരു എപ്പോഴെങ്കിലും ഞാനൊരു എഴുത്തുകാരിയാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആദ്യമായി പിപ്പീലിക എഴുതുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു പണിതീരാത്ത ഒരു സ്ട്രക്ചർ. നമ്മുടെ കേരളത്തിലെ ഒരുവിധമുള്ള എല്ലാ ഇപ്പോഴും നമ്മൾ കാണുന്ന ഒരുവിധമുള്ള എല്ലാ കെട്ടിടപ്പണികളും ചെയ്യുന്നത് പുറത്തുനിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാൻ എപ്പോഴും നോക്കും എന്താ വളരെ മെലിഞ്ഞ് സിമൻറ്റ് പൊടിയിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിട്ടുള്ള മെലിഞ്ഞ് ശരീരങ്ങൾ മുകളിൽ ഇങ്ങനെ നിന്നിട്ട് താഴേക്ക് നോക്കുന്നത് കാണാറുണ്ട്. ഇത്ര മാത്രമേ എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ളൂ. ഞാൻ അതിനു മുന്നേ കഥയോ ഒന്നും ആലോചിച്ചിട്ടില്ല, അയാളുടെ പോലും കഥ ഞാൻ ആലോചിച്ചില്ല. പക്ഷേ ആ ചിത്രം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു കളക്റ്റീവ് മെമ്മറിയുടെ ഭാഗമാണ്, ഒരു സമൂഹത്തിൻ്റെ മൊത്തം മെമ്മറിയുടെ ഒരു അംശമാണ് എൻ്റെ ഉള്ളിലോട്ട് കടന്നു പോയിട്ടുള്ളത്. അതിൻ്റെ ഈ അതിനൊരു ആഖ്യാനം ഉണ്ടാക്കണം എന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നതായിരുന്നു സത്യം. പക്ഷെ അത് അങ്ങനെ ഉണ്ടായിപ്പോയി എന്നുള്ളതാണ്. അതൊരു അബോധപൂർവമായ ഒരു പ്രവൃത്തിയാണെങ്കിൽ പോലും അതിനുള്ളിലേക്ക് കടന്നപ്പോൾ അതിൻ്റെ കോംപ്ലക്സിറ്റി എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി. അത് ഭാഷയാണ്, ഒരു ഒരു ആശയവിനിമയം. ഭാഷയുടെ കഥ എഴുത്ത് എന്ന് പറയുന്നത് അതിനകത്തുള്ള ആശയത്തെക്കാൾ ഉപരി ആ ഭാഷയാണ്. കാരണം ഞാൻ മലയാളത്തിൽ എഴുതുമ്പോൾ എനിക്കറിയാം മലയാളം വായിക്കാൻ കഴിയുന്ന ഒരാളും മാത്രമേ അത് വായിക്കുന്നുണ്ടാവുള്ളൂ. അപ്പം പ്രധാനമായും സ്ട്രക്ചർ എന്ന് പറയുന്നത് ഭാഷയാണ്. ആ ഭാഷയിൽ ലംബവും തിരശ്ചീനവുമായിട്ടുള്ള ആ പ്രതലത്തിൽ നിന്നുകൊണ്ട് ഉള്ള ഒരാളുടെ നോട്ടമാണ് ആ കഥയ്ക്കുള്ളിൽ എന്തുണ്ട് എന്നുള്ളതിനെ നിർണ്ണയിക്കുന്നത്. എന്ന് പറഞ്ഞ ഒരു ടവറിന് മുകളിൽ നിന്നിട്ട് താഴെ നോക്കുന്നതും താഴെ ഒരു സാധാരണ ഒരു നിലയുള്ളൊരു സാധാരണ കെട്ടിടത്തിൽ നിന്നിട്ടും പ്രതലത്തിൽ നിന്നിട്ട് മുകളിൽ നോക്കുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. താഴെ നിന്നിട്ട് എന്താ പറയുക, ഈ പ്രപഞ്ചത്തെ നോക്കുന്ന വ്യത്യാസമുണ്ട്. ആ കഥ എഴുത്ത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പാറ്റകളെ ഭയങ്കര പേടിയാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും പാറ്റ എന്നെ വന്ന് തിന്നാനോ കൊല്ലാനോ ഒന്നും പോകുന്നില്ല, പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ എന്താണ് ആ ഭയത്തിന് കാരണം? ആ അത് നമ്മുടെ ഈ എവല്യൂഷൻ്റെ ഭാഗമായിട്ട് വന്ന സമയത്ത് പാറ്റയെ പേടിച്ചിരുന്ന ഏതോ ഒരു ജീവിയുടെ ഒരു ഓർമ്മ എന്നുള്ളിൽ ജീനിൽ എവിടെയോ കടന്നിട്ടുണ്ടെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. ഒരുപാട് പേർക്ക് പാറ്റകളെ പേടിയാണ്. അപ്പം ഞാൻ പറയുന്ന വെച്ചാൽ ഈ മെമ്മറി ഓർമ്മ എന്ന് പറയുന്നതാണ് ഒരു പക്ഷേ നമ്മളെ നിലനിർത്തുന്നത്. വേറെ തരത്തിൽ നമുക്ക് വേറൊന്നുമില്ല. ഫ്യൂച്ചറിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോഴും നമ്മളെ നിലനിർത്തുന്നത് പുറകെയുള്ള ഓർമ്മകളാണ്. ഈ ഓർമ്മകൾ ഈ എന്താ പറയുക, ബോറേഴ്സിൻ്റെ ഒരു കഥയുണ്ട് ഫ്യൂൺസ് ആൻഡ് ഇസ് മെമ്മറി എന്ന് പറയുന്നത്. അതിൽ ഈ അയാൾ കണ്ടതും ജീവിച്ചതും അയാളുടെ മനസ്സിൽ പതിഞ്ഞതും ഒന്നും മറക്കാൻ പറ്റാത്ത ഒരു മനുഷ്യൻ്റെയാണ്. അയാൾക്ക് ഒന്നും ജനറലൈസ് ചെയ്ത് കാണാൻ പറ്റുന്നില്ല. അയാൾ പറഞ്ഞ അതിൻ്റെ വേദനയാണ്. ആ 19 വയസ്സുള്ള ആ പയ്യൻ മരിച്ചു പോവുകയാണ് ഈ മൊത്തം ഓർമ്മകളോടും കൂടി തന്നെ. അതൊരു പെയിനാണെന്നാണ് പറയുന്നത്. എന്നെ സംബന്ധിച്ചോളം മറക്കാനും കൂടിയാണ് ഞാൻ എഴുതുന്നത്. ആദമിന്റെ മുഴ, ഇരുൾരതി, കടവരാൽ, തൊട്ടപ്പൻ, പെണ്ണച്ചി, കഥയുടെ കല്ലിൽ നിന്ന് മറ്റൊരു കഥാശില്പം കൊത്തി ഉണ്ടാക്കുന്നതാണ് കഥ എന്ന് ഉംബർട്ടോയ്ക്കോ എഴുതിയത് ഫ്രാൻസിസ് നൊറോണയെ കുറിച്ചാണ്. വിയർക്കുമ്പോൾ ചൊക്കമണത്തിരുന്ന എൻ്റെ പാവാടയുടെ നീളം കൂട്ടാൻ മണക്കഴിച്ചും തുന്നിയുമുള്ള അമ്മയുടെ പങ്കപ്പാടിനിടയിൽ പ്രായം ചിലതെല്ലാം നിവർത്തുകയും അഴിക്കുകയും കൂട്ടിത്തുന്നുകയും ചെയ്തുകൊണ്ടിരുന്നു. അന്ത്യം വരെ ഒന്നിച്ച് കക്കാമെന്ന് കുതിപ്പിച്ചേച്ച് കൺമുന്നിൽ നിന്ന് മറഞ്ഞുപോയ തൊട്ടപ്പൻ്റെ കുഴിക്കലൊരു തിരി കത്തിച്ചു വെച്ച് ഞാൻ എഴുന്നേറ്റു. സന്ധ്യമണി കഴിഞ്ഞിട്ടും എവിടെ നിന്നോ രണ്ട് കാക്കകൾ പറന്നു വന്ന് കള്ളപ്പം കുത്തി. എവിടെ നിന്നാണ് നൊറോണ ഈ മനുഷ്യരൊക്കെ ഉണ്ടാവുന്നത്? സ്നേഹമുള്ളവരെ, ഒരുപാട് സന്തോഷമുണ്ട് കോഴിക്കോട് ഇങ്ങനെ നിറഞ്ഞ സദസ്സിന് മുന്നിൽ നിൽക്കാനായിട്ടൊരു ഭാഗ്യം ലഭിച്ചതിൽ.
ഞാൻ വളരെ ഒരു സാധാരണക്കാരുടെ ജീവിതം നയിച്ച് കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് പട്ടാണിയെടുക്ക് എന്നാണ്. പട്ടാണിയെടുക്ക് ഒരു 10 മണി കഴിഞ്ഞാൽ ഓട്ടോ വിളിച്ചാൽ ഒരൊറ്റ ഓട്ടോറിക്ഷക്കാരൻ പോലും അങ്ങോട്ട് വരത്തില്ല. അത്രയ്ക്ക് സമാധാനം നിറഞ്ഞ ഒരു ഇടമാണ്. എൻ്റെ ചുറ്റുപാടുള്ള മനുഷ്യരൊക്കെ വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യാത്ത ഒരു പണിയുമില്ല. ഞാൻ മരണത്തിന് ബാൻഡ് വരെ കൊട്ടിയിട്ടുള്ള ഒരാളാണ്. മരണ ബാൻഡ് കൊട്ടുക, കുമ്മായം പൂശാൻ പോവുക, ചീര നട്ടിട്ട് അത് വിൽക്കാൻ തലച്ചുമടായിട്ട് പോവുക, മൈക്കാട് പണിക്ക് പോവുക, അങ്ങനെ ഒരുപാട് ജീവിതത്തിൻ്റെ പരിക്കവശങ്ങളിലൂടെ ഒരുപാട് ഒത്തിരി തൊഴിൽ എടുത്ത് ജീവിച്ചിട്ടുള്ള ഒരാളാണ്. പിൽക്കാലത്താണിങ്ങനെ ഈ ഒരു കസേരയിലും മേശയുടെയൊക്കെ ഒരു സാന്നിധ്യത്തിലിരുന്ന് പേന കൊണ്ടുള്ള പണി ചെയ്യാനായിട്ടുള്ള ഒരു ഭാഗ്യം ലഭിച്ചത്. അപ്പോൾ ചുറ്റുപാടും ഇങ്ങനെ നിരന്തരം നമ്മൾ കാണുകയും നമ്മൾ അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള ഒരുപാട് ജീവിതങ്ങളുണ്ട്. എഴുതാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സ് നിറച്ച് ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളായിരുന്നു. എൻ്റെ തൊട്ടപ്പൻ ഒരു കൊല്ലപ്പണിക്കാരന്. കൊല്ലപ്പണിക്കാരൻ എന്ന് പറഞ്ഞാൽ പുള്ളി അമേരിക്കക്കാരെ തോൽപ്പിക്കും, അത്രയ്ക്ക് പ്രഗത്ഭനാണ്. എനിക്ക് തോന്നുന്നു തൊട്ടപ്പന് പകരം വെക്കാനായിട്ട് ഒരു എൻജിനീയർ ഇന്ത്യയിൽ ജനിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അദ്ദേഹത്തെ വല്ല നാസ വല്ലതും കണ്ടെത്തിയിരുന്നെങ്കിൽ അപ്പം തന്നെ എടുത്ത് കൊണ്ടുപോയാൽ. അത് അത്രയ്ക്ക് വിദഗ്ധനായിരുന്നു. ഒരു 4ാം ക്ലാസ് മാത്രം പഠിച്ചിട്ട് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള യന്ത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് അത്ഭുതം കൊണ്ട് വിടരുമായിരുന്നു. അത്രയ്ക്ക് പ്രഗത്ഭനായിരുന്നു എൻ്റെ തൊട്ടപ്പൻ. അപ്പോൾ തൊട്ടപ്പൻ എന്ന് പറയുന്ന കഥ എഴുതാൻ വേണ്ടി വന്നപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ എൻ്റെ തൊട്ടപ്പൻ തന്നെ ആയിരുന്നു. കൂട്ടത്തിൽ ചേർത്ത് ഞാൻ പറഞ്ഞോട്ടെ, അദ്ദേഹം കഴിഞ്ഞ മാസം മരിച്ചു. മരിച്ചിട്ട് ഞാൻ ഓഫീസിൽ ജോലി ചെയ്യാൻ കഴിഞ്ഞ് എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഇതൊരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കഥ പറയാം. അതല്ലെങ്കിൽ യെരുശലേമിലെ യെരിക്കോയിലുള്ള യെരുശലേമിൽ നിന്ന് യെരിക്കോയിലേക്കുള്ള ആ റോഡ്, അവിടുത്തെ കൊള്ള സംഘങ്ങൾ, ആ യാത്ര, ഒരു റോഡ് മൂവിയുടെ പശ്ചാത്തലത്തിൽ കഥ നമുക്ക് പറയാൻ പറ്റും. എന്തുകൊണ്ടാണ് ഗവേണിംഗ് സംവിധാനങ്ങൾ, ഗവർണർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന റോമിൽ വഴിയിൽ വീണ് കിടക്കുന്ന ഒരാളെ സദർത്തിലേക്ക് എടുത്തു മാറ്റാൻ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഇത് ഭരണകൂടത്തിനെതിരെയുള്ളൊരു കഥയായിട്ട് മാറി മാറി ചിന്തിക്കാൻ പറ്റും. ആ രീതിയിൽ ഇദ്ദേഹം ഒരു കലാപകാരിയായിരുന്നു, സുവർഗാനുരാഗിയായിരുന്നു, റോമിനെതിരെ കഥ കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആളായിരുന്നു. നീതിയുടെ പക്ഷത്തു നിന്ന് ഇത്തരം ചില ചിന്തകൾ ഇരിക്കുമ്പോൾ ഒരേ കഥ തന്നെ നമുക്ക് വ്യത്യസ്ത രീതിയിൽ ആവിഷ്കരിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ മറിച്ച് ഇതിനകത്തുണ്ട്, ഇതിനെ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമാക്കി മാറ്റിക്കൊണ്ട് ഇയാളെ വെച്ചുകൊണ്ട് റോമാ സാമ്രാജ്യം തുലയട്ടെ എന്ന് പറഞ്ഞൊരു കഥയും നമുക്ക് എഴുതാൻ പറ്റും. പക്ഷേ അത്തരം പ്രത്യക്ഷത്തിലുള്ള ചില മുദ്രകളും സൂചനകളും നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. കഥകൾ കൂടുതൽ വായിക്കപ്പെടുന്നതും അങ്ങനെ ഭയങ്കരമായ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കൂടിയാണ്. ഉള്ളടരകളുള്ള കഥകളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയം കണ്ടുപിടിക്കുകയും പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയം സൂചിപ്പിക്കുകയും ചെയ്യുന്ന ദ്യോതിപ്പിക്കുകയും ചെയ്യുന്ന കഥകളാണ് കൂടുതൽ വിഷയം ചർച്ചയായപ്പെടുന്നത്, വിവാദങ്ങളായി മാറിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഒരേ നന്മയുടെ കഥ നമുക്ക് നീതിയുടെ പക്ഷത്ത് വെച്ചുകൊണ്ട്, ഭരണകൂടത്തിൻ്റെ പക്ഷത്ത് വെച്ചുകൊണ്ട്, യാത്രയുടെ പക്ഷത്ത് വെച്ചുകൊണ്ട് പല രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാലും നമുക്ക് പല രീതിയിൽ ആവിഷ്കരിക്കാൻ പറ്റും. ഈ ആവിഷ്കാരങ്ങൾ എങ്ങനെയാണ് സമൂഹത്തിൽ പ്രതിപ്രവർത്തിക്കുന്നത്, ഭരണകൂടം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിനെങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്, അതിൽ എഴുത്തുകാരൻ ഖിന്നനാവേണ്ടതുണ്ടോ ഭിന്നനാവേണ്ടതുണ്ടോന്നാണ് ചോദ്യം. അതിനും വ്യക്തിപരമായ രീതിയിൽ എനിക്കൊരു മറുപടിയാണുള്ളത്. ഞാൻ സാധാരണ എഴുത്തുകാരെ വർഗീകരിക്കുന്ന 3 തരത്തിലാണ്: 1 വാൽമീകി, 2 ചർവാകൻ, 3 കുംഭകർണൻ എന്ന് പറയും. നമുക്ക് എല്ലാ കാലത്തും നമ്മുടെ ഉത്തമ മര്യാദ രാമനെ, നമ്മുടെ ഭരണാധികാരിയെ നമ്മുടെ കാവ്യസങ്കല്പത്തിലെ നായകനായി സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് സൃഷ്ടി നടത്താം. നമുക്ക് ആസ്ഥാന കവിയോ വ്യാസപട്ടമോ ഒക്കെ നൽകി മാറിയിരിക്കാം. 2 ചർവാകനെ പോലെ തെരുവിൽ ഇറങ്ങി ആക്ടിവിസം നടത്താം. രാമനെ വഴിയിൽ തടഞ്ഞു നിർത്തിയതിൽ തടഞ്ഞു നിർത്തി ചെയ്യുന്നത് തെറ്റാണെന്ന് സൂചിപ്പിച്ച ആളാണ് ചർവാകൻ. അപ്പോൾ ചർവാകനെ പോലെ ആക്ടിവിസം തിരഞ്ഞുകൊടുത്തുണ്ട്, അല്ലെങ്കിൽ എഴുത്ത് തന്നെ ഒരു പൊളിറ്റിക്കൽ ആക്ടിവിസമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിച്ചുകൊണ്ട് രാമനെ വഴിയിൽ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യാം. ഞാൻ ഉൾപ്പെടെയുന്ന ഒരു എഴുത്തുകാരുടെ ചെറിയൊരു കൂട്ടം കുംഭകർണൻ്റെ കൂട്ടത്തിലാണ്. എന്ന് വെച്ചാൽ ജ്യേഷ്ഠൻ ചെയ്തത് തെറ്റാണെന്ന് അറിയാം, അത് ജ്യേഷ്ഠനോട് തിരിച്ചു പറയും. രാവണനോട് പറയും, നിങ്ങൾ ചെയ്തത് വളരെ വൃത്തികേട്ടാണ്, ശരി തട്ടിക്കൊണ്ടുവന്നു. എന്ന് വെച്ചാൽ നെക്സ്റ്റ് നിമിഷത്തിൽ ജ്യേഷ്ഠൻ്റെ ഓർഡർ വരുന്നത് യുദ്ധം ചെയ്യാനാണ്, യുദ്ധം ചെയ്യാൻ പോകാം എന്ന് പറയുന്ന രീതിയിലാണ്. കാരണം എഴുത്തുകാരൻ എന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കുന്ന തലം എത്ര നിസ്സാരമാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റും. അതായത് ഭരണകൂടത്തിൻ്റെ ഹയറാർക്കി എങ്ങനെയാണ് ഈ സൊസൈറ്റിയിൽ പ്രവർത്തിക്കുന്നത്. ആ രീതിയിൽ എഴുത്തുകാരൻ എന്ന രീതിയിൽ വളരെ ശക്തമായ ഭാഷ എന്ന് പറയുന്ന ആയുധം കൈവശമുള്ളൊരു മനുഷ്യൻ എത്രമാത്രം നിസ്സാരമായി പോകപ്പെടുന്നു
എന്നൊരു സത്യമുണ്ട്. ആ സത്യത്തിന് സമൂഹം പിന്തുണ കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ പ്രബുദ്ധരായ ഒരു വായനക്കൂട്ടം പിന്തുണ കൊടുത്തില്ലെങ്കിൽ, വളരെയധികം നിസ്സാരവൽക്കരിക്കപ്പെടുന്നൊരു സ്ഥാനമാണ് സത്യം പറഞ്ഞ എഴുത്തുകാരൻ്റെ. അതുകൊണ്ടാണ് ഞാൻ കുംഭകാരൻ എൻ്റെ പക്ഷത്ത്. കാരണം ഉറങ്ങുക, സുഖലോലിപ്പത് അനുഭവിക്കുക, അതിന് ക്രിയേറ്റിവിറ്റി കണ്ടെത്തുക, തീർച്ചയായിട്ടും തെറ്റുകൾ വിളിച്ചു പറയുക. തെറ്റുകൾ വിളിച്ചു പറയുമ്പോൾ അത് അതിനയാളുടെ കൂടെ നിൽക്കാനൊരു സംവിധാനമോ വ്യൂഹമോ പടയണികളോ ഇല്ലെങ്കിൽ അയാൾക്ക് ഒരുപക്ഷെ ഭരണാധികാരോടൊപ്പം ചേർന്ന് തന്നെ യുദ്ധം ചെയ്യേണ്ടി വരും. അത്തരം സാധ്യതകളെ മറികടന്ന് ചിന്തിച്ചുകൊണ്ട് എഴുത്തിനെ ഒരു സാമൂഹ്യ പ്രവൃത്തിയായിട്ട് കൂടി കണ്ടുകൊണ്ടാണ് ഇനിയുള്ള കാലത്ത് സർഗാത്മകതയും സാമൂഹ്യ പ്രവൃത്തിയും അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം പ്രതിപ്രവർത്തിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് മീശ അനന്തര എഴുത്തിൽ എനിക്ക് തോന്നുന്നത്. അത്തരം എഴുത്തുകൂട്ടങ്ങളുടെയും അല്ലെങ്കിൽ സംവാദങ്ങളുടെയൊക്കെ പശ്ചാത്തലം ആ രീതിയിൽ കൂടി മാറി ചിന്തിക്കേണ്ടതാണ് എന്നാണ് എഴുത്തുകാരൻ്റെ രീതിയിൽ തോന്നുന്നത്. മീശയുടെ വിവാദമായിട്ട് ബന്ധപ്പെട്ടിട്ട് എസ് ഹരീഷ് എന്ന് പറയുന്ന കഥാകൃത്തിന് വളരെ മോശമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ പലരും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ പറഞ്ഞിരുന്നത് നിങ്ങൾ എന്തിനാണ് അത് പിൻവലിക്കുന്നത്, നിങ്ങൾ ചങ്കൂറ്റം കാണിച്ചുകൂടെ, ഇങ്ങനെയൊക്കെയാണ് ആ മനുഷ്യനോട് ചോദിച്ചിരുന്നത്. പക്ഷേ ആ മനുഷ്യൻ ഒരു സാധാരണ മനുഷ്യൻ, കഥാകാരനെയൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് അയാൾ അനുഭവിച്ചു കൊണ്ടിരുന്ന വിഷമം എന്ന് പറയുന്നത് അയാൾക്ക് മാത്രം, അയാൾക്കും അയാളുടെ കുടുംബത്തിനും മാത്രമേ അറിയണ്ടാവുള്ളൂ. സമൂഹം മൊത്തം വിളിച്ച് പറയുവാണ്. കാരണം സോഷ്യൽ മീഡിയ എന്നുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സൊല്യൂഷന് വേണ്ടിയിട്ട് എല്ലാവരും ഒരാളെ പ്രേരിപ്പിക്കും, അതിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിപ്പിക്കും എന്നുള്ളതാണ്. മുമ്പ് ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത് എന്താ പറയുക, ഇമ്മീഡിയസിയുടെ ഒരു കാര്യം കൂടിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ സൊല്യൂഷൻസ് തരണം, പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം. നിങ്ങൾക്ക് ചിന്ത എന്ന് പറയുന്നതിന് ഒരു സമയമെടുക്കും, മനുഷ്യൻ്റെ മസ്തിഷ്കം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമൊക്കെ എടുക്കും. അതിന് പോലും ഒരു സമയം കൊടുക്കുന്നില്ല, അതൊരു സിസ്റ്റത്തിനും കൊടുക്കില്ല. ടോട്ടാലിറ്റിയിൽ ബി ജെ പി ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കഥ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊന്നുമല്ല, അവരാണ് ഏറ്റവും കൂടുതൽ കഥകൾ ഉണ്ടാക്കുന്നത്. അത് ആ കഥകൾ ഉണ്ടാക്കുന്നതിന് അവർക്ക് കൃത്യമായിട്ടുള്ള അജണ്ടകളുണ്ട്. ഇതിൽ സത്യമേത്, കള്ളമേത് എന്നുള്ളത് ഇത് പറയുന്നതിലൊന്നും കാര്യമില്ല. കാരണം ഞങ്ങളും എഴുതുന്നതിൽ കുറേയൊക്കെ റിയാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ചിലതൊക്കെ ഇമാജിനേഷനാണ് കൂടുതലും. പിന്നെ ഇതിനിടയ്ക്ക് നിൽക്കുന്ന കുറേ തലങ്ങളുമുണ്ട്. അപ്പോൾ അവരും കഥകളാണ് ഉണ്ടാക്കുന്നത്, ഞങ്ങളും കഥകളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ളതാണ്. ആ വ്യത്യാസമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവർ ഒരു ഒരു പിന്നെ വേറൊരു കാര്യമുണ്ട്, കഥാകാരന് പവറൊന്നുമില്ല വേറെ തരത്തിൽ. നിങ്ങൾ ഈ കാണുമ്പോൾ, ഞങ്ങൾ ഈ ഡയസിൽ ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ എന്തോ വലിയ ആൾക്കാരാണെന്നൊക്കെ അങ്ങ് വിചാരിക്കുന്നതാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പോലെയൊക്കെ തന്നെ ഉള്ളൂ. പവറില്ല. സിസ്റ്റം ഒരു സിസ്റ്റത്തിലിരിക്കുന്ന ആൾക്കാർ കഥയുണ്ടാക്കുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും നിലപാടുകൾക്കെതിരെ എന്തെങ്കിലും ആ കഥകൾ അവർ ചിലപ്പം മനഃപൂർവ്വം എഴുതിയത് പോലെ ആയിരിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വമുണ്ട്, എഴുത്തിലൊരു മനഃപൂർവ്വതയുണ്ട്. പക്ഷെ അതല്ല ഒരു സിസ്റ്റത്തെ ആക്രമിക്കണം എന്നുള്ള ബോധത്തിലൊന്നും എഴുതിയതായിരിക്കത്തില്ല. അയാളുടെ ആ എഴുത്തുകാരൻ്റെ റിയാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ടാവും. പക്ഷെ അതിന് ഇത്ര ഒരു മനുഷ്യനെ അറ്റാക്ക് ചെയ്യാമെന്നുള്ളത് പവറിൻ്റെയും കൂടെ ഒരു സംഭവമാണ്. ഒരു ഒരു എഴുത്തുകാരനോ എഴുത്തുകാരിക്കോ നേരിട്ട് അതിനെ പ്രതിരോധിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്നോട് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇത് മാത്രമല്ല രാഷ്ട്രീയം. ഇപ്പോൾ സ്ത്രീകളുടെ കാര്യം എഴുതുന്ന സമയത്ത് ഞാൻ ഒരിക്കലും വീടിനകത്തെ കാര്യങ്ങളല്ല എഴുതുന്നത്. എനിക്ക് എൻ്റെ ഫാസിനേഷനിൽ വീടിനുള്ളില്ല. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോഴും സ്ട്രീറ്റ് സ്വപ്നം കാണുന്ന ആളാണ്. ഞാൻ അധികം സഞ്ചരിക്കാത്ത ആളാണ്. എന്നാലും ഞാൻ ഇടവഴികളും മനുഷ്യർ നടന്നുപോയ ഒഴിഞ്ഞ സ്ഥലങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ആൾക്കാർ പണ്ടെപ്പോഴും ആളനക്കമുണ്ടായിരുന്നു എന്നുള്ള ആ ഒരു ചിന്ത മാത്രമാണ് ചില സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കുന്നത്. ആ സ്പേസ് വലിയ കാര്യമാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്താ വീട് മുൻപുള്ള എഴുതിക്കൊണ്ടിരുന്ന ആൾക്കാരൊക്കെ അതല്ലേ എഴുതിക്കൊണ്ടിരുന്നത്, നിങ്ങളത് എഴുതുന്നില്ല എന്ന്. അതെനിക്ക് സൗകര്യമില്ല എഴുതാൻ വേണ്ടിയിട്ട് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഓരോ മനുഷ്യരും ഓരോ പോലെയാണ് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ സിസ്റ്റത്തിനെതിരെ എന്തെങ്കിലും വരുന്നത് അവരുടെ സൗകര്യം കൂടിയാണ്. വേറെ തരത്തിൽ സൗകര്യത്തിന് കുറവൊന്നുമില്ല. എല്ലാ മനുഷ്യർക്കും ഒരു ഒരു സ്വതന്ത്ര രാജ്യം എന്നുള്ള നിലയ്ക്ക് ഒരാൾക്ക് സ്വന്തം അഭിപ്രായങ്ങൾ പറയാനുള്ള എല്ലാ അവകാശങ്ങളും ഉള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതാണ് വെപ്പ്. അതെങ്കിലും ഉണ്ട്. ഇപ്പോൾ മീശയുടെ ഇഷ്യൂ വന്ന സമയത്ത് തന്നെ അവസാനം പുള്ളി രണ്ടാമത് പുള്ളിക്കൊരു സപ്പോർട്ട് കിട്ടിയപ്പോഴാണ് പുള്ളിക്ക് അത് രണ്ടാമത് ഡി സിയാണ് മുന്നോട്ട് വന്നത്. ഡി സി സപ്പോർട്ട് കൊടുത്തപ്പോഴാണ് അദ്ദേഹം പുസ്തകം ഇറക്കുന്നത്. ആ സപ്പോർട്ട് വേണം. അതെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ നിങ്ങളോടുള്ളതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളോടുള്ള ബാധ്യത കൂടിയാണ്. എനിക്ക് അങ്ങോട്ടും ഉണ്ട് അത് സെയിം സാധനം തന്നെ.
അല്ലാണ്ട് ഇത് ഒറ്റയ്ക്ക് ഒരാൾ ഇരുന്നിട്ട് മീശയ്ക്ക് മീശ അനന്തര കഥ എന്നൊക്കെ പറയുന്ന സമയത്ത് തന്നെ അങ്ങനെ ഒരു അനന്തരവും അതിന് മുൻപൊന്നും ഇല്ല. എപ്പോഴും ഇതുപോലെയൊക്കെ തന്നെയാണ്. സോഫോക്ലിസ് ആണ് വളരെ സെലിബ്രേറ്റഡ് ഒരു പ്ലെയർ റൈറ്റാണ്. പക്ഷേ ആ സമയത്ത് തന്നെ ഭയങ്കര വിപ്ലവാത്മകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് യൂറിപ്പിഡ്സാണ്. സിസ്റ്റം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് സോഫോക്ലിസിനെയാണ്. അതിൻ്റെ വ്യത്യാസം എപ്പോഴുമുണ്ട്. എനിക്ക് തോന്നുന്നത് ഇന്നാണ് ഞാൻ കക്കുകളി എഴുതിയെങ്കിൽ അത് പ്രസിദ്ധീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ ഒരു വർഷം കൊണ്ട് ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഏറ്റവും അവസാനം എഴുതിയ ചോയിഞ്ചറീസ് ഒരു മാസികയ്ക്കാച്ചു എടുത്തപ്പോൾ അവർ പറഞ്ഞു അത് പ്രസിദ്ധീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാര്യം അതിനകത്ത് ആശ്രമത്തെ കുറിച്ച് പറയുന്ന കുറെ ഭാഗങ്ങളുണ്ട്. പിന്നെ അതിനകത്ത് കുറച്ച് ലൈംഗികതയുടെ അതിപ്രസരമുണ്ട്. ഇത് രണ്ടും ഒഴിവാക്കി തരുവാണെങ്കിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കാം. നമ്മളിത് രണ്ടും എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അത് രണ്ടുമാണ് അതിൻ്റെ കഥയുടെ ആത്മാവ്. അപ്പൊ അത് മാറ്റിയിട്ട് എങ്ങനെയാണ് ഞാൻ എനിക്കത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് മറ്റൊരു മാസികയാണ് അത് പ്രസിദ്ധീകരിച്ചത്. നമ്മുടെ കാലം ഇങ്ങനെ വളരെ വേഗത്തിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് തന്നെ നമുക്ക് വല്ലാത്തൊരു ആശങ്കയാണ്. കാലം മാറുന്നതിനനുസരിച്ച് വായനാ സമൂഹം മാറുന്നുണ്ട്, പൊതുസമൂഹം മാറുന്നുണ്ട്, എഴുതുന്ന എഴുത്തിന്റെ ഒരു രീതിയിലും ശൈലിയിലും എഴുത്തുകാരൻ വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നുണ്ടോ എന്നാണ് എന്റെ ഒരു ചോദ്യം. ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യം. കാര്യം വളരെ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു സമൂഹത്തിന്റെ മുന്നിൽ നമ്മുടെ ഒരു കൃതി നമ്മൾ പ്രസന്റ് ചെയ്യുമ്പോൾ എഴുത്തുകാരൻ കാണിക്കേണ്ട ഒരു ജാഗ്രതയുണ്ട്. ഇത് വായിക്കുന്ന, ഇത് ഞാൻ പ്രസന്റ് ചെയ്യുന്ന ഒരു സമൂഹം ഇപ്പോൾ ഏതവസ്ഥയിലാണ്, അല്ലെ ഞാനിപ്പോൾ ഏത് സമൂഹത്തിന്റെ മുന്നിലാണ് ഞാൻ ഈ എന്റെ കൃതി പ്രസന്റ് ചെയ്യുന്നത്, അവരെങ്ങനെയാണ് ഇരിക്കും അതിനെ റീഡ് ചെയ്യുന്നത്, അതിന്റെ റീഡേഴ്സ് ആരൊക്കെയായിരിക്കും, അപ്പോൾ ഞാൻ എങ്ങനെ വേണം എന്റെ ഈ വിഷയം ഞാൻ എങ്ങനെ വേണം ഇത് കൈകാര്യം ചെയ്യാം, അങ്ങനെയുള്ളൊരു ജാഗ്രത എഴുത്തുകാരൻ വേണം എന്നുള്ളതാണ് എൻ്റെ കാര്യം. എഴുത്തുകാരൻ അത്ര ഒരു ജാഗ്രത കാണിച്ചില്ലെങ്കിൽ അത് പൊതുസമൂഹത്തെ മാത്രം, എഴുത്തുകാരനെ ബാധിക്കുന്നതിനേക്കാൾ ഏറെ പൊതുസമൂഹത്തെ ബാധിക്കുന്നു. കാര്യം പൊതുസമൂഹം മാറിയിട്ടുണ്ട്. അപ്പൊ എഴുത്തുകാരൻ എഴുത്തിൽ കുറെ ഒരു ജാഗ്രത കാണിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പൊ അത് എങ്ങനെയാണ് നമ്മൾ പഴയ കാലം പറഞ്ഞതുപോലെ തന്നെ പഴയ കാലത്ത് ഏത് രീതിയിലാണ് നമ്മൾ കഥകൾ പറഞ്ഞു പോയിട്ടുള്ളത്, ആ രീതിയിൽ വേണോ നമ്മളിപ്പോൾ പ്രസന്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അത് പറയേണ്ട കാര്യങ്ങൾ നേരിട്ട് പറയാതെ അത് ഏതെങ്കിലും അലിഗറിയിലൂടെ പറയണോ, അല്ലെങ്കിൽ അത് ഒളിച്ചു വെച്ചിട്ട് ഒരു സാൻഡ്വിച്ച് രൂപത്തിലാണോ നമ്മൾ പ്രസന്റ് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ച് എഴുത്തുകാരൻ എഴുത്തുകാരന്റെ രീതിയിൽ എഴുത്തുകാരൻ എങ്ങനെ പറയണോ എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാവരും നമ്മളെല്ലാവരും എഴുത്തുകാരെ സപ്പോർട്ട് ചെയ്യുക. അയാൾ എഴുതുന്നതിനെല്ലാം നവോദ്യസമൂഹത്തിന്റെ പിന്തുണ വേണമെന്നുള്ള ഒരു രീതിയിൽ ചർച്ചയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതിനോടൊപ്പം തന്നെ എഴുത്തുകാരൻ ഈ ഒരു തുറവി ഉൾവിളി ഉണ്ടാവണമെന്നുള്ളത്. കാര്യം അത്രമേൽ ഏത് സമൂഹത്തിന്റെ മുന്നിലാണ് നമ്മൾ ഈ കാര്യം പ്രസന്റ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു ഉൾവിളി ഒരു വിചാരം എഴുത്തുകാരന് വേണം. പണ്ടേ ഉള്ളതാണ് ഇത്. ഇത് ഇന്ന് ഇന്നലെ ഒന്നും ഉള്ളതല്ല. കാര്യം ഞാൻ ആദ്യം വായിക്കുന്ന പുസ്തകം എന്ന് പറയുന്നത് ബൈബിളാണ്. അതിൽ വെളിപാടിന്റെ പുസ്തകം എന്ന് പറഞ്ഞ ഏറ്റവും അവസാനം യോഹന്നാൻ എഴുതിയ ഒരു പുസ്തകമാണ്. അത് നമുക്ക് വായിക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാകത്തില്ല. അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, ഇത് എന്തിനാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ആർക്കും മനസ്സിലാകാത്ത ഭാഷയിലും നിറങ്ങളും മൃഗങ്ങളുടെ ഉപമകളും മറ്റു കാര്യങ്ങളും കൊണ്ട് എന്തിനാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. ഒരു മനുഷ്യനും അത് വായിച്ച മനസ്സിലാകത്തില്ല. അതുവരെയുള്ള ഭാഗങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ ഇത്രയും ഈ കടുകട്ടിയുള്ള സാധനം എന്തിനാണ് ഈ മനുഷ്യനെ എഴുതി വെച്ചത്. അപ്പൊ ഞാൻ ഇതിനെ കുറിച്ച് പഠിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് വെച്ചാല് യോഹന്നാൻ ഇത് എഴുതുന്ന സമയത്ത് അദ്ദേഹം കാരാഗ്രഹത്തിലാണ്. പാത്മോസ് എന്ന് പറയുന്ന ദ്വീപില് ഏകാന്തവാസത്തിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നാട് കടത്തി, കാര്യം സ്വന്തം ദേശത്ത് അദ്ദേഹത്തിന് എഴുതാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ദ്വീപിലേക്ക് കടത്തി. അപ്പൊ ദ്വീപിലിരുന്ന് പോലും അദ്ദേഹത്തിന് ഈ റോമാ സാമ്രാജ്യം എന്ന് പറയുന്ന വലിയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ അദ്ദേഹത്തിന് എഴുതണം. എഴുതാതിരിക്കാൻ പറ്റത്തില്ല, എഴുതിയേ പറ്റൂ. അപ്പോൾ അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള ചില അലിഗറീസ് ആയിരുന്നു അത്. അത് പിന്നെ എല്ലാവർക്കും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും പൊതുസമൂഹത്തിൽ ആ കാര്യം മനസ്സിലാക്കത്തക്ക രീതിയിൽ മനസ്സിലാകുന്നവർക്ക് മനസ്സിലാക്കുകയും അവർ വഴി പൊതുസമൂഹത്തിൽ ഒരു നവീകരണം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു കുറച്ച് സമൂഹം അയാളുടെ മുന്നിലുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലാവുന്ന അയാൾക്ക് ഉറപ്പായിരുന്നു. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അത്തരം അലിഗറികൾ ഉപയോഗിച്ചിട്ടാണ് അയാൾ റോമാ സാമ്രാജ്യത്തിനെതിരെ എഴുതിയിരുന്നത്. ഇതുപോലെ ഇപ്പോഴത്തെ നമ്മുടെ ഒരു പൊതുസമൂഹത്തിന്റെ സ്വഭാവം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിട്ട് എല്ലാ എഴുത്തുകാരും എഴുത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല, അവർ എഴുത്ത് തുടരുകയും ആ എഴുത്തിലൊരു ജാഗ്രത എപ്പോഴും നിത്യം പുലർത്തിക്കൊണ്ട് പോവുകയും ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാല്
താൻ എഴുതി വെക്കുന്ന ഒരു കൃതി ഈ സമൂഹത്തിനെ കത്തിക്കാളിക്കുന്ന അല്ലെങ്കിൽ അഗ്നിയെ ചാമ്പലാക്കുന്ന ഒരു കൃതി ആവരുത്, അതിനേക്കാൾ നല്ലത് എഴുതാതിരിക്കുന്നതാണ് എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്തു വരുന്ന വിഷയത്തിൽ ഫ്രാൻസിസ് സറാണ ആദ്യം പറഞ്ഞ കാര്യത്തോട് വളരെയധികം യോജിക്കുകയാണ്. ഒന്ന്, അദ്ദേഹം ഒരു കൃതി ഒരു മാസയ്ക്ക് അയച്ചു കൊടുത്തു, അവർ വെട്ടിത്തിരുത്തു എന്ന് പറഞ്ഞു. വേണ്ട, നിങ്ങൾ അങ്ങനെ വെട്ടിത്തിരുത്തി പ്രസിദ്ധീകരിക്കേണ്ട എന്ന് പറഞ്ഞു. അത് അതൊരു എഴുത്തുകാരൻ്റെ വലിയ ആർജവമായിട്ട് ഞാൻ കാണുകയാണ്. രണ്ടാമത് പറഞ്ഞ കാര്യത്തോട് എനിക്ക് വിയോജിപ്പാണുള്ളത്. ഒരു എഴുത്തുകാരൻ എന്തെഴുതണം, ജാഗ്രത പാലിക്കണം എന്ന് പറഞ്ഞാൽ അത് അത് എന്തും എഴുതണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ പറയുന്നത് ഈ അതിനൊരു അതിർവരമ്പില്ല, അതിനകത്ത് അതിർവരമ്പില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു എൻ്റെ ഒരു സുഹൃത്ത്, എനിക്ക് പയ്യന്നൂരുള്ള സുഹൃത്ത്, കുറേ ലോക സിനിമകളുടെ ഒരു കലക്ഷൻ തന്നു നമുക്ക്. അപ്പോൾ അതിന് നമുക്കറിയാം, പയ്യന്നൂർ എന്നവർക്കറിയാം, അവിടെ അവർക്കൊക്കെ അറിയാം. അവിടെ ഇപ്പോൾ നമ്മൾ അവിടെയല്ല, എല്ലായിടത്തും മലയാളം സബ് ടൈറ്റിൽ സിനിമയ്ക്ക് കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ പറയാൻ ചിലപ്പോൾ പറ്റാത്ത, അപ്പോൾ ലാസർ സൈഷയും മാതൃഭൂമിയുടെ ഫെസ്റ്റിവലിൽ പറഞ്ഞ പ്രശ്നമായതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അങ്ങനത്തെ നല്ല പദങ്ങൾ അടിയിൽ എഴുതി കാണിക്കുകയാണ് ഈ ലോക നിലവാരമുള്ള സിനിമയുടെ മൈ കൂട്ടിയും പൂ കൂട്ടിയുമുള്ള തെറികൾ ഇങ്ങനെ അതിൻ്റെ അടിയിൽ സബ് ടൈറ്റിലായിട്ട് എഴുതി കാണിക്കുകയാണ്. ലോക സിനിമയിൽ ലോക നിലവാരത്തിൽ ഇത് ചെയ്യാമെങ്കിൽ ഇവിടെ ഒരു എഴുത്തുകാരൻ അത് എഴുതിയാൽ എന്താണ് പ്രശ്നം എന്നുള്ളത് എൻ്റെ ഒരു ചോദ്യം. അത് മാത്രമല്ല, വായന എന്ന് പറയുന്നത് ഒരു പബ്ലിക് സ്പേസിൽ നമ്മൾ കാണിക്കുന്ന ഒരു ഷോ അല്ല, ഓരോരുത്തരുടെ സ്വകാര്യമായ അനുഭവമാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ ഞാനൊരു ഒരു വേറൊരു തരത്തിൽ പറയുന്നതല്ല, ഞാൻ എല്ലാ തരം എഴുത്തും വായിക്കുന്ന ഒരാളാണ്. ഇപ്പം നമ്മൾ നെറ്റിലേക്ക് കയറിയാൽ എനിക്ക് ഏത് തരം എഴുത്തും വായിക്കാം അറിയുന്നവർക്കറിയാം. ഞാൻ എൻ്റെ ഒരു ആരാധനയാണ്. പണ്ട് എളിയിൽ ഇങ്ങനെ മടക്കി നമ്മൾ കക്ഷത്തിൽ വെച്ച് വായിച്ച സാധനം നമുക്കിപ്പോൾ നെറ്റിൽ ഇഷ്ടം പോലെ വായിക്കാൻ കിട്ടും. അത് എഴുതരുതെന്ന് പറയാൻ എന്താണ് അവകാശം? അത് സ്വകാര്യ വായനയാണ്. അതെനിക്ക് വായിക്കാനുള്ള അവകാശമുണ്ട്, അതെനിക്ക് എഴുതാനുള്ള അവകാശമുണ്ട്. ഞാൻ എനിക്ക് പൈസ കിട്ടിയാൽ അത് എഴുതാൻ എഴുതും, അത് എഴുതും. ആ കഥകളും ഞാൻ എഴുതും, ആ കഥ എഴുതും. അത് മാത്രമല്ല, അത് വായിക്കണോ വേണ്ടോ എന്ന് ഇത് പബ്ലിക്കായിട്ട് ഞാൻ പറയുന്ന നിർബന്ധിത വായന എന്ന് പറയുന്ന കേരളത്തിൽ നടക്കുന്ന പാഠപുസ്തകങ്ങളിൽ മാത്രമാണ്. പാഠപുസ്തകമാണ് നിർബന്ധിത വായന, വേറെ ഒരാളെയും ഒന്നും വായിക്കാൻ നിർബന്ധിക്കുന്നില്ല. വേണ്ടവൻ വായിച്ചാൽ മതി. അത് വായിച്ച് ഇഷ്ടമായിട്ട് ഇത് മോശമാണെന്ന് തീരുമാനിക്കേണ്ടത് വായനക്കാരനാണ്. ആ പ്രോസസ്സിലാണ് സെൻസറിങ് നടക്കേണ്ടത്. ഇത് വേണ്ട എന്ന് തോന്നിയാൽ അവിടെ സെൻസർ ചെയ്ത് അയാളെ മാറ്റി വെച്ചോട്ടെ. അതല്ലാണ്ട് എഴുത്തുകാരൻ എന്തിനാണ് സെൻസർ ചെയ്യേണ്ടത്? എഴുത്തുകാരൻ ഒരു ജാഗ്രതയും പാലിക്കേണ്ടതില്ല. കാരണം ഞാൻ ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൂടെ ഞാൻ കൂടുതൽ എടുക്കുകയാണ്. ഈ ഒരു വട്ടം കൂടി എന്ന് പറയുന്ന നമ്മുടെ പാഠപുസ്തകത്തിൻ്റെ സമാഹാരം ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാൻ ആ പാഠപുസ്തകങ്ങളോടെ കടന്നു പോയപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് പേരോട് ഞാനത് ചർച്ച ചെയ്തു, വേറെ പല സ്ഥലത്തും ഞാനത് ചർച്ച ചെയ്തു. അവിടെ നമ്മൾ പഠിച്ച പാഠങ്ങളെല്ലാം തന്നെ, ഞാനും പാഠപുസ്തക കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്, അതിൻ്റെ കുറ്റബോധത്തോടു കൂടിയാണ് പറയുന്നത് വെക്കാം, നമ്മൾ പഠിച്ച പാഠങ്ങളെല്ലാം തന്നെ കേരളത്തിലെ 95% വരുന്ന മനുഷ്യരുടെ ജീവിത ആ പാഠപുസ്തകങ്ങളില്ല. അത് ഡിഗ്രി തലത്തിലുള്ള പി ജി തലത്തിൽ വരെയുള്ള പാഠപുസ്തകങ്ങൾ, മലയാള പാഠപുസ്തകങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിക്കോ. അത് പണ്ടത്തെ ഇപ്പോൾ ഒരു വട്ടം കൂടി നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, ഒരു കൊല്ലൻ്റെ ജീവിതം അതിനകത്തില്ല, ഒരു തട്ടാൻ്റെ ജീവിതമില്ല, ഒരു ഈഴവൻ്റെ ജീവിതമില്ല, ഒരു പുലയൻ്റെ ജീവിതം അതിനകത്തില്ല. ഇങ്ങനെ ജാതീയമായി നോക്കിയാലും സാമൂഹ്യമായി നോക്കിയാലും കേരള ഒരു 95% ജനങ്ങളുടെ ജീവിതം, 5% താഴെ വരുന്നൊരു ജനങ്ങളുടെ ജീവിതം മാത്രമാണ് പാഠപുസ്തകങ്ങളിൽ സാഹിത്യം എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചു വന്നത്. ആ സാഹിത്യം പഠിച്ചു വന്ന ആളുകൾക്ക് അങ്ങനെയുള്ള നേരത്തെ നമ്മൾ പറഞ്ഞ ആ സ്വദേശ സാഹിത്യത്തിൻ്റെ ആ വിശുദ്ധ സാഹിത്യം മാത്രമാണ് സാഹിത്യമെന്ന ബോധ്യത്തോടു കൂടിയിരിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് ഒരു കൃതി മുന്നോട്ട് വെക്കുന്നത്. ഒരു ചുവട് ലോക സാഹിത്യത്തോട് മുന്നോ അതിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ, നമ്മൾ ലോക സാഹിത്യത്തിലേക്ക് കഴിഞ്ഞ ബുക്കർ പ്രൈസ് കിട്ടിയതും ഈ പുസ്തകങ്ങളൊക്കെ എനിക്ക് അങ്ങനെ ഇംഗ്ലീഷ് അറിയില്ല, എന്നാലും ഞാനിതെടുത്ത് വെച്ച് വായിച്ചിട്ട് ഡിക്ഷണറി നോക്കുമ്പോൾ എല്ലാം തെറിയാണത്, അതിനകത്തെ മിക്ക പദങ്ങളും തെറിയാണ്. ഇതിങ്ങനെ അവർക്കെഴുതാമെങ്കിൽ നമുക്കെന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കുന്ന ഭാഷയിൽ നമുക്ക് എഴുതിക്കൂടാ എന്നുള്ള ചോദ്യമാണ്. ഇനി അങ്ങനെ പ്രകോപിക്കുന്നൊരു സമൂഹമാണെങ്കിൽ പ്രകോപനം ഉണ്ടാകട്ടെ തന്നെയാണ്. ഏതായാലും ഞാൻ ഈ മീശയ്ക്ക് മുൻപും എൻ്റെ ഒരു കഥയിലെ ഒരു വരി പോലും വെട്ടാൻ ഞാനാരും അനുവദിച്ചില്ല. ഫ്രാൻസിസ് സറാണ പറഞ്ഞ പോലെ തന്നെ അനുവദിച്ചിട്ടില്ല. ഇനിയും എവിടെയെങ്കിലും പ്രസിദ്ധീകരിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ സ്പേസ് ഉണ്ട്. ഞാൻ ഏത് മനുഷ്യൻ എന്നോട് പല സ്ഥലത്തും ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മാതൃഭൂമി ഞാൻ കോക്കസ് എന്നാണ് പറയുന്നത്. മാതൃഭൂമിയുടെ ഞാനും കമലദാസ് സജീവും കോക്കസ് ആയിരുന്നാണ് പറഞ്ഞത്. ഞാൻ ആ മനുഷ്യനെ ഒരു 4 മിനിറ്റ് നേരമാണ് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ ആ മനുഷ്യനെ ഒരു പ്രാവശ്യം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു പ്രാവശ്യം നേരിൽ കാണുകയും ചെയ്യുന്നത്, അപ്പോൾ 2 മിനിറ്റാണ് അയാൾ സംസാരിച്ചത്. ഇതല്ലാതെ എനിക്ക് ആ മനുഷ്യനുമായിട്ടൊരു ബന്ധമില്ല, എനിക്കൊരു സാഹിത്യ പ്രസിദ്ധീകരണങ്ങളായിട്ട് ബന്ധമില്ല, ഒന്നുമില്ല, ഒന്നുമില്ലാത്തൊരു മനുഷ്യനാണ്. പക്ഷേ ഞാൻ പറയുന്നു, എനിക്കിന്ന് എഴുതിയാൽ ഇതെല്ലാവരും നിരസിച്ച കഥ എന്ന് ഞാൻ പറഞ്ഞാൽ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ മാതൃഭൂമി ആഴ്ച പതിപ്പ് വരുന്നതിൻ്റെ ഒരു 10 ആളുകൾ അത് വായിക്കും.
ഫേസ്ബുക്കിൽ ഇവരെ ഇവിടെ മാതൃഭൂമി അയച്ചപ്പോൾ ഇപ്പം നിരസിച്ച കഥ എന്ന് പറഞ്ഞിട്ടാൽ അത് വായിക്കും. ഞാൻ എനിക്ക് തോന്നുന്നത് ഞാൻ എഴുതും, ഫേസ്ബുക്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അത് അത് എഴുതും. വായനക്കാർ സെൻസർ ചെയ്യട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മുടെ സാഹിത്യം മുൻപോട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ എന്നും ഞാൻ അവസാനം എഴുതിയ കഥ തുഞ്ചൻ ഡയറ്റ് എന്ന് പറയുന്ന കഥയാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ നമ്മുടെ ഭാഷാപിതാവാണ് എന്ന് ആരാണ് പറഞ്ഞത് എന്നാണ് അത്. അത് പറയുമ്പോൾ ഞാൻ പഠിപ്പിച്ച ഒരു പാഠപുസ്തകത്തിലെ കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഒ എൻ വി കുറിപ്പ് എഴുതിയ ഒരു പാഠപുസ്തകമാണ് കാലാതീതമായ ദേശാതീതമായ കവിത, കാലാതീതമായ കവി എന്ന് പറയുന്നത്. അതിനകത്ത് അദ്ദേഹം എഴുതി വെച്ചൊരു പോയിൻ്റ്, വൈദേശിക മതങ്ങളുടെ ആധിപത്യത്തിൽപ്പെട്ട് ഭാരതീയ സംസ്കാരം തകരുന്നതിനിടയ്ക്ക് അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടി എഴുതിയ കവിതകളാണ് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കവിത എന്നാണ് ക്രിസ്ത്യാനിയായ ഞാൻ എൻ്റെ മതം എന്ന് പറഞ്ഞാൽ ഞാൻ വർഗീയത പറയുന്നതല്ല, എൻ്റെ മതം ഉണ്ടാക്കിയ അക്രമത്തിന് തടയാൻ വേണ്ടി എഴുതിയ കൃതിയാണ് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കൃതികളെന്നാണ് അദ്ദേഹം. ഞാൻ 10-ാം ക്ലാസ് ഞാൻ പഠിച്ചിട്ടുള്ള പാഠമാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഇങ്ങനെ എഴുതിയ ഒരാളുടെ കൃതി ഇന്നും നമ്മൾ ഏറ്റവും പ്രഗത്ഭമായി പഠിച്ചുകൊണ്ടിരിക്കണോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തുഞ്ചൻ ഡയറ്റ് എന്ന കഥയിൽ ചോദിച്ചത്, മലയാള ഭാഷയുടെ പിതാവ് അബൂബക്കർ, എൻ്റെ ഞാനല്ല ചോദിച്ചത്, ഒരു കഥാപാത്രം ചോദിക്കുന്നത്, അബൂബക്കർ സാറ് ചോദിക്കുകയാണ് മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛനാണെന്ന് ആരാന്ന് പറഞ്ഞത്, ആരാ ഇത് പറഞ്ഞത്, ഇതാരാ പറഞ്ഞത്, നമ്മൾ പാഠപുസ്തകത്തിലൂടെ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു ഭാവുകത്വത്തെ പൊളിച്ചെഴുതാതെ മലയാള സാഹിത്യത്തിന് മുൻപോട്ട് പോകാനാവില്ല. ഇല്ലെങ്കിൽ നമുക്ക് ഈ വട്ടത്തിൽ കിടന്ന് കറങ്ങി ഇങ്ങനെയുള്ള കൊച്ചു ചർച്ചകളൊക്കെ ആയിട്ട് നിൽക്കാമെന്നുള്ള മാത്രമാണ്. ഫ്രാൻസിസ് നൊറോണ പറഞ്ഞ രണ്ടാം ഭാഗത്തോടാണ് വിയോജിപ്പുള്ളത്. അത് വിയോജിപ്പ് സൂചിക്കാൻ വേണ്ടി ഒരു കഥ കൂടി പറയുകയാണ്. കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെല്ലാവരും മാർക്കസ് ഡി സാഡ് എന്നൊരാളെ കുറിച്ച് കേട്ടിട്ടും, സാഡിസം എന്നുള്ള വാക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നുണ്ടായത്. അതായത് നിഷിദ്ധങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് എഴുതുക, അഗമ്യഗമനമാവാം, വയലൻസ് ആവാം, അതിനെക്കുറിച്ച് എഴുതിയിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഈ സാഡിൻ്റെ കൃതികൾ പുറത്തിറങ്ങുന്നത് ഭരണകൂടത്തിനെതിരെയും ജനങ്ങളുടെ സദാചാരത്തിനെതിരെ വലിയ പ്രശ്നമായി തീർന്നുകൊണ്ട് നെപ്പോളിയൻ അദ്ദേഹത്തെ പിടിച്ച് തടവിലിടും. തടവടിച്ച് മെൻഡലാശ്രയത്തിലാണ് കൊണ്ടിടുന്നത്. ഫ്രഞ്ച് മഠാധിപ പുരോഹിതന്മാർ നടത്തുന്ന ഒരു മെൻഡലാശ്രയത്തിലാണ് കൊണ്ടിടുന്നത്. ഇവിടെ നിന്ന് കൊണ്ടുവിടുമ്പോൾ ഈ മനുഷ്യൻ ആദ്യം തീരുമാനിച്ചെങ്കിൽ പേപ്പറുകൾ തപ്പിപ്പിടിച്ച് ഒളിച്ച് സംഘടിപ്പിച്ച് എഴുതും, അതും പിടിക്കപ്പെടും. അങ്ങനെ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചത് നെപ്പോളിയൻ അറിയും. പുസ്തകങ്ങളോ പേപ്പറുകളോ കൊടുക്കുന്നത് നിർത്തും. പിന്നീട് ചെയ്യുന്നത് അവിടെ അലക്കുകാരിയായ ഒരു സ്ത്രീയുടെ പ്രേമം ഭാവിച്ച് പുതപ്പ് വിരിവുകളിൽ എഴുതും. എന്നിട്ട് പുറത്ത് ഇറക്കുന്നതിന് മുമ്പ് ഈ സ്ത്രീ അത് പകർത്തി എഴുതി പബ്ലിഷ് ചെയ്യും. പുതപ്പ് വിരികളും വസ്ത്രങ്ങളും സാഡിൻ്റെ ശരീരത്തിൽ നിന്ന് നിർബന്ധിതമായി മാറി കട്ടിലും നഗ്നതയും മാത്രമുള്ള ഒരു ഏകാന്ത റൂമിൽ സാഡിനെ പതിപ്പിക്കും. സ്വന്തം മലത്തിൽ വിരൽ മുക്കി സാഡ് ചുമരിൽ എഴുതും. ഇത്തരം വൈകൃതങ്ങൾ കണ്ടുകൊണ്ട് ഈ അബെ, ഫ്രഞ്ച് അബെ എന്ന് പറയുന്ന മഠാധിപൻ വന്ന് ചോദിക്കുന്നുണ്ട്. ബൈബിൾ കൊണ്ടുവന്നിട്ട് സാഡിനോട് പറയും, ദിസ് ഈസ് ദ ഓൺലി വേ ഫോർ യുവർ സാൽവേഷൻ, നിങ്ങളുടെ ഒരേ ഒരു രക്ഷാമാർഗം ആണ് ഇതിരിക്കുന്നത്. ഇത് സ്വീകരിക്കാതെ നിങ്ങളിങ്ങനെ മലത്തിൽ മുക്കി ചുമരിൽ എഴുതിയിട്ടാണോ നിങ്ങളുടെ ആത്മപ്രകാശം നടത്തുന്നത് ചോദിക്കുമ്പോൾ, ഇത് സമൂഹം ഏറ്റെടുക്കാൻ തയ്യാറല്ല. നിങ്ങൾ കൊണ്ട് സമൂഹത്തിൽ എന്താ പറയുക, കാലുഷ്യം ഉണ്ടാക്കുന്നു, സദാചാര ഭ്രംശം ഉണ്ടാക്കുന്നു, സമൂഹം വഴിതെറ്റിപ്പോകുന്നു. മാർക്കസ് സാഡ് ശരിക്കും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഈ കക്ഷത്തിരിക്കുന്ന സാധനം എന്താ? ബൈബിൾ. ഇത് വായിച്ചിട്ട് വെള്ളത്തിൻ്റെ മോളിൽ കൂടി നടന്നിട്ട് ആരെങ്കിലും മുങ്ങിച്ചത്തുപോയാൽ അതിനാരോ ഉത്തരവാദി എന്ന് ചോദിക്കും. ഒറ്റ ചോദ്യം കൊണ്ട് ആ മഠാധിപൻ തിരിച്ചു വന്ന സാധനമുണ്ട്. വെള്ളത്തിൻ്റെ മുകളിൽ നടന്നാൽ മുങ്ങിച്ചത്തു പോകുമെന്ന് അറിയുന്ന മനുഷ്യനാണ് ബൈബിൾ വായിക്കുന്നതെങ്കിൽ അതേ ബോധ്യവും ജാഗ്രതയും വേർതിരിവുകളും ഒക്കെ സാഹിത്യ സൃഷ്ടിയിലും ആവാം. സെൻസർഷിപ്പുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അവരുടെ പറയുന്നത്. എന്താണ് എഴുത്തുകാരൻ, ഞാൻ എഴുത്തുകാരൻ എഴുതാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എഴുതുമ്പോൾ അവനൊരു ജാഗ്രത വേണമെന്ന് പറഞ്ഞു. മീശ ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കുമ്പോൾ അതിലൊരു വാചകം കൂട്ടിച്ചേർത്തിരുന്നു, മണ്ടത്തരം പറയാതെ.
എന്തുകൊണ്ട് ഈ മണ്ടത്തരം പറയാതെ എന്ന് പറയുന്ന വാചകം നേരത്തെ എഴുത്തുകാരൻ എഴുതാനുണ്ടായിരുന്ന ജാഗ്രത ഇല്ലാതെ പോയി. അതാണ് എന്റെ ജാഗ്രത. അത്ര മാത്രമേ ഞാൻ പറയുന്നു. നമുക്ക് വളരെ ചുരുങ്ങിയ സമയം, ഒരു 10 മിനിറ്റോളം നമ്മുടെ മുമ്പിൽ സമയമുണ്ട്. വളരെ ക്രിസ്പായി ഏറ്റവും സംക്ഷിപ്ത രൂപത്തിൽ വിശദീകരണങ്ങളൊന്നുമില്ലാതെ നേരെ ചോദ്യത്തിലേക്ക് കടക്കണമെന്ന ഒരു അഭ്യർത്ഥനയാണ്. പെട്ടെന്ന് ചോദിക്കാം. ശ്രീ വിനോയ് തോമസിനോടും ഫ്രാൻസിസ് നൊറോണോടെയാണ് ചോദ്യം. വിനോയ് തോമസിന്റെ ഭാഷയിലെ ഏറ്റവും മികച്ച കുറച്ച് കഥകൾ എടുത്താൽ അതിലേറ്റവും നല്ലൊരു കഥയാണ് രാമച്ചി. ആറളം ഫാമിലെ താങ്കളുടെ താമസവും ആ അനുഭവങ്ങളൊക്കെയാണ് താങ്കൾ ആ കഥയിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. മികച്ച കഥയാണത്. അതേപോലെ എനിക്ക് താങ്കളോട് പറയാനുള്ളത്, ഇപ്പൊ ഈ നെറ്റിൽ വരുന്ന, ഈ യൂട്യൂബിൽ വരുന്ന കഥകളെ ഈ കമ്പിക്കഥകൾ എന്നാണല്ലോ അത് പറയുന്നത്, അതിനെ താങ്കൾ പരാമർശിച്ചല്ലോ. ഈ കഥകൾ വായിക്കുന്ന മെച്ചുർ അല്ലാത്ത കുട്ടികൾ, ഇതിൽ വരുന്ന ബന്ധങ്ങൾ, അമ്മയെ പ്രാപിക്കുന്ന മകൻ, സഹോദരിയെ പ്രാപിക്കുന്ന സഹോദരൻ, ഇങ്ങനെ നമ്മുടെ ബന്ധങ്ങളെ, നമ്മുടെ വീട്ടിൻ്റെ അകത്തുള്ള ബന്ധങ്ങളെ, സഹോദരി സഹോദര ബന്ധം, മാതാവ് പിതാവ് ബന്ധം, ഇതുപോലെയുള്ള അത് പവിത്രമാണെന്നൊക്കെ നമ്മൾ പറയാം ആലങ്കാരികമായിട്ട്. പക്ഷെ എന്നാലും ഒരു ബന്ധമാണല്ലോ, ഒരു രക്തബന്ധമാണല്ലോ. ഈ രക്തബന്ധങ്ങളെയെല്ലാം അതിനീചമായ വിധത്തിൽ, അതിനെ ചൂഷണം ചെയ്യുന്ന വിധത്തിൽ കൊച്ചുകുട്ടികളെ പോലും വായിപ്പിക്കുന്ന തരത്തിൽ, ഇപ്പോൾ ഈ പിള്ളേരൊക്കെ ഈ ഇയർഫോൺ വെച്ച് നടക്കുന്നത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മനോഹരമായ പാട്ടുകൾ കേൾക്കുകയാണെന്ന്. പക്ഷേ ആക്ച്വലി അങ്ങനെയല്ല, ഈ ഓറൽ സെക്സ് ആണ്, ഈ കമ്പിക്കഥകളാണ് അവർ കേൾക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നിരന്തരം കേൾക്കുമ്പോൾ, ഇതൊക്കെ നിരന്തരം ഇവരിങ്ങനെ യാതൊരു നിയന്ത്രണവും ഇല്ലാതെ വായിക്കുമ്പോൾ, ഈ ഈ വീടിൻ്റെ അകത്തൊക്കെ എന്താ സംഭവിക്കുക? അവർക്ക് ജീവിതത്തിൽ എന്താണ് അവരുടെ ഒരു ലക്ഷ്യം? പിന്നെ അതുപോലെ തന്നെ ഫ്രാൻസിസ് നെറോണോട് ഒരു ചോദ്യമുണ്ട്. എൻ്റെ ഒരു താങ്കളെ കുറിച്ചുള്ള ഒരു പരാമർശത്തിന് താങ്കളുടെ ഒരു വിശദീകരണം കൂടി കിട്ടിക്കൊള്ളാം. കിങ്ദൂക്കിൻ്റെ സിനിമകൾ പോലെയാണ് താങ്കളുടെ കഥകൾ. അതിൻ്റെ സൗന്ദര്യമുണ്ട്, അതിൻ്റെ സെക്സും ഉണ്ട്, വയലൻസും ഉണ്ട്. അതിനെക്കുറിച്ച് കൂടി ഒന്ന് താങ്കളൊന്ന് പരാമർശിച്ചാൽ സന്തോഷം. എന്നോട് ഉള്ള ചോദ്യത്തിന് പെട്ടെന്ന് ഞാൻ ഉത്തരം പറയാം. അത് ദേവദാസ് ഭായി പറഞ്ഞതിൻ്റെ വാക്യമായിട്ടാണ്. ബൈബിളിൽ ഒരു കഥാപാത്രം പിതാവിനെ പ്രാപിക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ ലോത്ത്, ലോത്തിൻ്റെ കഥാപാത്രം. അത് വായിച്ചിട്ട് കുടുംബബന്ധം എന്നുള്ള ഒരു സംഭവത്തിൽ അത് പണ്ടേ ഉണ്ട്, ബൈബിളിലുണ്ട്. ഇത് രണ്ട് പെൺമക്കളും അവരുടെ കുലം നിലനിർത്തുന്നത് ലോത്തിനെ മദ്യപിച്ച് പിച്ച് കടത്തിയിട്ട് പിതാവുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടാണ് പഴയ നിയമത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ സാർ തന്നെ പറഞ്ഞു, നമുക്കിത് നിഷേധിക്കാൻ കഴിയുമോ? കുട്ടികൾ വായിക്കുന്നതിന് നമുക്ക് പെന്ന ചെയ്യാൻ പറ്റും? കുട്ടികൾക്ക് വായിക്കാൻ പിന്നെ സാഹിത്യത്തിൽ എഴുതിക്കൂടെ എന്നേ ഞാൻ ചോദിച്ചുള്ളൂ. ഏത് കൊച്ചിൻ്റെ കൊച്ചു കുട്ടിയുടെ കയ്യിൽ ഈ സാധനമുണ്ട്, അവർ വായിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്, പിന്നെ സാഹിത്യത്തിൽ മാത്രം ഇത് പറ്റില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിക്കുന്നത്. അത് മാത്രമാണ് എൻ്റെ ചോദ്യം. ഏത് കൊച്ചുകുട്ടിക്കും ഇന്ന് പ്രാപ്യമായ ഒരു ഒരു അശ്ലീല സാഹിത്യത്തിൻ്റെ വലിയൊരു ലോകം വേറെയുണ്ട്. അത് വായിക്കേണ്ടവർക്ക് അത് വായിക്കാം. അത് ഗവൺമെൻറ്റിൻ്റെ നിയമം, അത് ഗവൺമെൻറ്റ് നിയമം. അതിന് അതിന് സാഹിത്യകാരൻ ബാധ്യതയല്ല. അല്ല, ആ ഞാൻ പറയുന്ന മറുപടി ഇതാണ്. ഗവൺമെൻറ് ഇത് നിയമം മൂലം നിരോധിക്കാത്തിടത്തോളം ഇത് എഴുതുന്നതിന് പ്രശ്നമുണ്ടോ? ഗവൺമെൻറ് നിയമം മൂലം നിരോധിക്കാത്തിടത്തോളം ഒരു എഴുത്തുകാരന്, അല്ലെങ്കിൽ നിയമം മൂലം നിരോധിച്ചു കളയണം, ഇത്തരം എഴുത്ത് പാടില്ല എന്ന് നിരോധിച്ചു കളയണം, ഇത്തരം എഴുത്ത് പാടില്ല എന്ന് നിയമം മൂലം നിരോധിച്ചു കളയണം. മരിയോ വർഗോസിയോസയുടെ കുഞ്ഞാടിൻ്റെ വിരുന്ന് എന്ന് പറയുന്ന കൃതിയുടെ വിവർത്തനം ഇവിടെ കിട്ടും, ഒന്നെടുത്ത് വായിച്ചു നോക്കണം. അതിൽ മീശയിൽ എഴുതിയേക്കാളും എന്തെങ്കിലും കൂടുതലുണ്ടോ കുറവുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് വായിച്ച ഒരു ഒരു വനിതയാണത് വിവർത്തനം ചെയ്തതെന്നാണ് എൻ്റെ ഓർമ്മ. അതൊന്ന് വായിച്ചു നോക്കണം. ഇത് ഈ ഒരു കാര്യം മാത്രമാണ് എനിക്കിതിൽ വിശദീകരണം പറയാനുള്ളത്. അടുത്തായി എന്നോട് ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാലില്ലേ, ഞാൻ എനിക്ക് ആ സംവിധായകൻ ആരാണ് എനിക്കറിയില്ല കേട്ടോ. സത്യം, ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമയൊന്നും കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ കഥകളിലെ ലൈംഗികതയെക്കുറിച്ച് പറയാം. ഞാൻ ഒരിക്കലും ലൈംഗികത പറയാനായിട്ട് ഞാൻ എൻ്റെ കഥകൾ പറഞ്ഞിട്ടില്ല. ഒരു കക്കുകളി എന്ന് പറയുന്ന കഥ നിങ്ങളൊന്ന് വായിച്ചെടുത്ത് നോക്കുക, അതിനകത്ത് ഒരു അശ്ലീല പദം പോലും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ കഥകളെല്ലാം എടുത്ത് വായിച്ചു നോക്കുക നിങ്ങൾ. ഏതെങ്കിലും ഒരു ഭാഗത്ത് ലൈംഗികത പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കൂ. ഈ പിന്നെ ലൈംഗികത എന്ന് പറയുന്ന വലിയൊരു സൗന്ദര്യമായ ഒരു സർഗാത്മക പ്രക്രിയയിലൂടെയാണ് ഈ നെറോണ എന്ന് പറയുന്ന ഞാനും ഉണ്ടായത്.
അപ്പൊ അത്തരം ഒരു ലൈംഗികതയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ എൻ്റെ അമ്മേനെ കാണുമ്പോൾ അയ്യോ ഇവര് ലൈംഗികമായി ബന്ധപ്പെട്ടാണല്ലോ എന്നെ ഉണ്ടാക്കിയെന്ന് ഞാൻ ചിന്തിച്ചിട്ടൊന്നുമില്ല. എൻ്റെ അമ്മയാണല്ലോ എന്നുള്ളത്, ആ അത്തരം ഒരു ബഹുമാനം എനിക്ക് ലൈംഗികതയുടെ കൂടെ ഉണ്ട് എന്ന് പറയട്ടെ. നമ്മുടെ ചർച്ച കുറച്ചൊരു നിലവാരം താഴ്ന്നു പോയെന്ന് എനിക്കും തന്നെ അഭിപ്രായമുണ്ട്. കാര്യം വിനോയ് തോമസ് പറയുന്നത് ശരിയല്ല. നമ്മുടെ രാജ്യത്ത് നിയമങ്ങളുണ്ട് ഇതിനൊക്കെ. നമുക്ക് എന്തെങ്കിലും ഈ റിലീജിയസ് സെൻറ്റിമെൻസിനെ ഒന്ന് ഹർട്ട് ചെയ്യുന്ന രീതിയിൽ, സാമൂഹ്യ വ്യവസ്ഥയെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ, ജനജീവിതത്തെ ബാധിക്കുന്ന രീതിയിലൊന്നും നമുക്ക് എഴുതാൻ പറ്റില്ല. അതിന് നിയമങ്ങൾ തന്നെ ഉണ്ട്. ഞാൻ നല്ലൊരു ഉദാഹരണം പറയാം. നമ്മൾ മലയാളികൾ വളരെ കൊട്ടിക്കൊഴിച്ച നോവലാണ് മാർക്കീസിൻ്റെ ലവ് ഇൻ ദ ടൈം ഓഫ് കോളറ. ആ ബുക്കിൻ്റെ ഒറിജിനൽ വേഷം വായിക്കാൻ പറ്റിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിനകത്ത് ഡോക്ടർ ഒരു 9 വയസ്സുള്ള 11 വയസ്സുള്ള ഒരു കുട്ടിയുമായിട്ട് ഓറൽ സെക്സിൽ ഇടപെടുന്ന ഒരു സീനുണ്ട്. ഒരു ഫുൾ പാരഗ്രാഫുണ്ട്. അത് ഇന്ത്യൻ വേർഷനിൽ ഇല്ല. നിങ്ങളിൽ പലരും വായിച്ചിരിക്കുന്ന ഇന്ത്യൻ വേർഷനായിരിക്കും. ഇന്ത്യൻ വേർഷനിൽ ഈ ചാപ്റ്റർ ഇല്ല. സോ നമ്മുടെ രാജ്യത്തെല്ലാം അതുപോലെ, അതായത് വിദേശ രാജ്യങ്ങളിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ചെയ്യുന്നതൊന്നും നമുക്കിവിടെ അനുകരിക്കാൻ പറ്റില്ല. പാശ്ചാത്യ രാജ്യത്തെ കുട്ടികൾ ഇപ്പോൾ ഷട്ടിമാതിരിയുള്ള വളരെ മോശപ്പെട്ട നിക്കറിട്ടിട്ടാണ് പെൺകുട്ടികൾ പോലും നടക്കുന്നത്. നമ്മുടെ ഇവിടെ കോഴിക്കോട് ടൗണിൽ കൂടെ എത്ര പെൺകുട്ടികളെ തൊട്ട് നടക്കാൻ ധൈര്യപ്പെടും? അല്ല, കാണിക്കൂ. സി, അതായത് നമ്മൾ കൂവിയത് കൊണ്ട് കാര്യമില്ല. നമ്മുടെ സമൂഹം, ഫോർ എക്സാമ്പിൾ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ നമ്മുടെ കുടുംബത്തിൽ, നമുക്ക് ചില ടാബു, ടാബു വേർഡ്സ്. ഞാൻ പറഞ്ഞ ഇന്ത്യൻ ഭരണഘടന പരമോന്നത നീതിപീഠം മീശ കേസിൽ കൃത്യമായി വിധി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇന്ത്യയിലെ രചന സംബന്ധിച്ചുള്ള ഏറ്റവും ഇപ്പോൾ നിലനിൽക്കുന്ന പരമോന്നതമായ വിധി എന്ന് പറയുന്നത്. സുപ്രീം കോടതിയിലെ മീശ കേസിലുള്ള വിധിയാണ് എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച്. ആ വിധിയിൽ പറയുന്നത് പരമതന്ത്ര സ്വതന്ത്രനായി എഴുത്തുകാരൻ എഴുതട്ടെ എന്നാണ്. അതിന് മറ്റു കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ളത് വായനയിലാണ് സെൻസർഷിപ്പ് നടക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. അത് നിർബന്ധിത വായന ഇവിടെ ഇല്ല. കേരളത്തിൽ നിർബന്ധിത വായന എന്ന് പറയുന്നത് പാഠപുസ്തകം മാത്രമാണ്. അല്ലാതെ ഞാൻ ആരെയും ഒരു എഴുത്തുകാരൻ അവനെ തോക്ക് ചൂണ്ടിയിട്ടാരെന്ന് വായിക്കാൻ നിർബന്ധിക്കുന്നില്ല. അയാളുടെ സ്വകാര്യമാണ് വായന. ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാതെ ഇന്ത്യൻ നിയമത്തെ, നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ ആർക്കും നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ ആ നിയമവ്യവസ്ഥ എന്താണ് പറഞ്ഞത്? മീശ കേസിലുള്ള സുപ്രീം കോടതിയുടെ വിധിയല്ലേ എഴുത്തിനെ സംബന്ധിച്ച ഏറ്റവും പ്രധാനമായ ഇപ്പോൾ നിലനിൽക്കുന്ന വിധി? അതിനല്ലേ നമ്മൾ അംഗീകരിക്കേണ്ടത്? അതെങ്ങനെയാണെന്ന് വെച്ചാൽ, കോർട്ടിന് എല്ലാ വിഷയങ്ങളിലും ഇടപെടാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഞാൻ രണ്ട് ആസ്പെക്റ്റാണ് പറയുന്നത്. നിയമ തീർന്നു നിങ്ങൾക്ക്, അല്ല ഒരു വശം കൂടെ പറയട്ടെ. അല്ലെന്ന് ലിസൻ ടു മീ. നിയമത്തിന്റെ കാര്യമല്ല ഞാൻ പറയണത്, നമ്മുടെ ഒരു സാമൂഹ്യ വ്യവസ്ഥയുണ്ട്. ഫോർ എക്സാമ്പിൾ, കക്കൂസ് എന്നൊരു വാക്ക് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു അറപ്പ് തോന്നുന്നില്ലേ? ഇപ്പൊ അല്ല ഇത് കേക്കൂ, അല്ല ദേവദാസ് ഇപ്പം പറഞ്ഞത്, ഐ ഹാവ് നത്തിങ് ടു സേ. ഓക്കെ ഓക്കെ, സോറി. ഊറും വേണ്ട, വൃത്തിയാക്കും വേണ്ട. ഹലോ, ഇവിടുത്തെ ഹോട്ട് ടോക്ക് വിനയ് തോമസ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹം കുറേ പാരമ്പര്യവാദികളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹമാണ് കറക്റ്റായിട്ടുള്ള പാതയിൽ എന്നുള്ളതിന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുകയാണ്. അതിന് പുറമെ എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മറ്റ് രണ്ടു പേരുടെ കഥകൾ ഞാൻ അത്ര ഫെമിലിയർ അല്ല. ഇദ്ദേഹത്തിൻ്റെ കരിങ്കോട്ടക്കരി വായിച്ചപ്പോഴാണ് മോഡറേറ്റർ ഫസ്റ്റ് ചോദിച്ച ആ ചോദ്യം, എങ്ങനെയാണ് ഇത്രത്തോളം ശക്തിയേറിയ സ്ത്രീ കഥാപാത്രങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്? പൊതുവെ ദളിത് സ്ത്രീകൾ എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്. ഒന്ന് പാട്രിയാർക്കിയാണ്, മറ്റൊന്ന് ദളിതാണ്. എന്നാൽ കരിങ്കോട്ടക്കരയിലെ പുലയനാർ മഹാറാണി എന്ന് വിശേഷിക്കപ്പെടുന്ന ആ സ്ത്രീ വളരെ ഡയറിംഗ് ആയിട്ട്, ഞാൻ നിങ്ങൾക്ക് കിടന്നു തരില്ല, നിങ്ങൾ എനിക്കാണ് കിടന്നു തരേണ്ടത് എന്ന് പറയുന്ന ഒരു സ്ത്രീയെ നിങ്ങൾക്ക് എങ്ങനെയാണ് സൃഷ്ടിക്കാൻ പറ്റുന്നത്? ദാറ്റ്സ് ഇറ്റ്.
പെട്ടെന്ന് പറയാം, വളരെ സിമ്പിളാണ്. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ജീവിച്ച ഞങ്ങൾ കുടിയേറ്റ മേഖലയാണ്, കണ്ണൂരിൻ്റെ ഏറ്റവും കുടിയേറ്റ മേഖലയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ, ഞാനടക്കമുള്ള തൊഴിലാളി വർഗത്തിലെ നമ്മുടെ കാർന്നവന്മാരും നമ്മുടെ ആണുങ്ങളും പൊതുവേ ദുർബലരും, സ്ത്രീകൾ കുടുംബം നടത്തുന്നതിലും, അതുപോലെ രാമച്ചി എടുത്താലും നമുക്ക് കാണാം. രാമച്ചിയിൽ ഞാൻ അത് പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്, ആർല ഫാമിലി ഞാൻ ജീവിക്കുമ്പോൾ അവിടുത്തെ ഗോത്ര സമുദായത്തിൽപ്പെട്ട ആളുകളിൽ ആണുങ്ങൾ വളരെ ചിലപ്പോൾ വീക്കായിരിക്കും, പക്ഷേ അവരുടെ ഈ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ത്രീകളാണ്. അത്ര സ്ത്രീകളെ കണ്ടാണ് ഞാൻ വളർന്നത്. എൻ്റെ അമ്മയടക്കമുള്ള ആളുകൾ അത്ര സ്ത്രീകളാണ്. നെറോണ പറഞ്ഞതുപോലെ നമ്മൾ അത്തരം സ്ത്രീകളെ കണ്ടു വളർന്നുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ കഥാപാത്രങ്ങളായിട്ട് നമ്മൾ വരുമ്പോൾ ശക്തമായ, അവർ ശക്തർ തന്നെയാണ്, അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്നത് അവരെയല്ല. ഈ ആനകളുടെ രാമച്ചിയിലെ ആനേനെ വളരെ ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാറുണ്ട്. ആനകളുടെ ഗോത്രയോ എന്ന് പറയുന്നത് ആ ആനകളുടെ കൂട്ടത്തിലെ ഏറ്റവും തലമുതിർന്ന പിടിയാനയാണ് അതിൻ്റെ ക്യാപ്റ്റൻ, ആ കൂട്ടത്തിൻ്റെ ക്യാപ്റ്റൻ. മറ്റ് കൊമ്പനാനകളിങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ അതിന് പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് നടക്കുകയുള്ളൂ. ഈ ആനകളും മനുഷ്യരുടെ ജീവിതവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടാണ് രാമച്ചിയിൽ അങ്ങനെ പറഞ്ഞത്. ഞാൻ പറയുന്നത് ഈ കഥാപാത്രങ്ങളുടെ മനുഷ്യ ജീവിത ഗോത്ര സ്വഭാവം എന്ന് പറയുന്നത് തന്നെ സ്ത്രീകളുടെ ശക്തിയാണ്, നമ്മുടെ മനുഷ്യൻ്റെ ഒരു ഗോത്ര ജീവിതത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് തന്നെ അതുകൊണ്ടാണ്. പിടയാനയാണ് എൻ്റെ ക്യാപ്റ്റൻ എന്ന ബിനോയ് തോമസിൻ്റെ രാഷ്ട്രീയ പ്രഖ്യാപനത്തിലാണ് നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്നത്. നേരത്തെ ദേവദാസ് പറഞ്ഞ പോലെ ജാഫർ പനാഹിയെ പോലുള്ള എഴുത്തുകാർ, വീട്ടുതടങ്കലിലെ സിനിമാക്കാർ വീട്ടുതടങ്കലിനകത്തിരുന്ന് പോലും തൻ്റെ ആവിഷ്കാരം കേക്കിനകത്തായി ലോകത്തെ കാണിക്കുന്ന ഒരു കാലത്ത് തന്നെയാണ് മലയാളത്തിലെ പുതിയ കഥയും നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വേദി ഞങ്ങൾ വിട്ടുപോകുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും കഥ ശക്തിയായി മുന്നോട്ട് തന്നെ പോവും. ആവിഷ്കരിക്കാനുള്ളതെല്ലാം ആരുടെ മുന്നിലും ഭയന്ന് അവസാനിപ്പിക്കുകയില്ല. ഏത് വിധേനയും ആവിഷ്കരിക്കേണ്ടത് ഈ ലോകത്തോട് ശക്തിയുദ്ധം പറയുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കഥയുണ്ടാവുന്നത് ഇങ്ങനെ എന്ന ചർച്ച അവസാനിപ്പിക്കുന്നത്. അഭിപ്രായം